ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ദിയാസ് വേൾഡ്. സാറ്റിൻ റിബൺ വെച്ച് ചെയ്തെടുത്തൊരു ഹെയർ ബാൻഡാണിത്. ഇതിനായിട്ട് ഞാൻ യൂസ് ചെയ്തത് 1/2 ഇഞ്ച് വിഡ്ത്ത് വരുന്ന സാറ്റിൻ റിബണാണ്. റിബണിൻ്റെ ഒരറ്റം ഒന്ന് ചെറുതായിട്ട് ബേൺ ചെയ്ത് കൊടുക്കുക. റിബണിൻ്റെ അറ്റത്ത് 1-2 കെട്ടിട്ട് കൊടുക്കാം. ഹെയർ ആക്സസറീസിൻ്റെ വീഡിയോസാണ് ഈ ചാനലിൽ കൂടുതലായും അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കാണാനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റിബണിൻ്റെ നടുക്ക് ഭാഗത്തൂടെ ചെറിയ ചെറിയ സ്റ്റിച്ചസ് ആയിട്ട് ഇട്ട് കൊടുക്കണം. നല്ല ബുഷി ആയിട്ടുള്ള ഹെയർ ബാൻഡാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ നല്ല നീളത്തിൽ തന്നെ റിബൺ എടുക്കണം. സാറ്റിൻ റിബൺ വെച്ചും ബീഡ്സ് വെച്ചും വേസ്റ്റ് ക്ലോത്ത് വെച്ചും ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന വീഡിയോസ് ഇതിനു മുന്നേ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതുകൂടെ ഒന്ന് കണ്ടു നോക്കുക. റിബണിൻ്റെ നടുക്കിൽ കൂടെ തന്നെ സ്റ്റിച്ചസ് ഇടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ചധികം നീളത്തിൽ സ്റ്റിച്ചസ് ഇട്ടതിന് ശേഷം നമുക്ക് ചുരുക്കുകൾ ഇട്ട് കൊടുക്കാം. നൂലിൽ പിടിച്ച് ചെറുതായിട്ടൊന്ന് വലിച്ച് വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് ചുരുക്കുകൾ ഇട്ട് കൊടുക്കാം. നല്ല ബുഷി ഹെയർ ബാൻഡ് ആയതുകൊണ്ട് തന്നെ അടുപ്പിച്ചടുപ്പിച്ച് വേണം ചുരുക്കുകൾ ഇട്ട് കൊടുക്കാൻ. അങ്ങനെ കുറച്ച് ഭാഗം നമ്മൾ ചുരുക്കുകൾ ഇട്ടെടുത്തു. ഇനി ബാക്കി ഭാഗവും അതേപോലെ തന്നെ ചെയ്യണം. റിബണിൻ്റെ നടുക്കൂടെ തന്നെ സ്റ്റിച്ചസ് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ചുരുക്കുകൾ ഇട്ട് കൊടുക്കുക. അങ്ങനെ കുറച്ചധികം നീളത്തിൽ തന്നെ ചുരുക്കുകൾ ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ലെങ്ത്ത് ഒന്ന് നോക്കാം. 10 ഇഞ്ചാണ് നമുക്കിവിടെ ലെങ്ത്ത് ആവശ്യം. കറക്റ്റ് 10 ഇഞ്ച് നീളത്തിൽ ചുരുക്കിട്ട് കഴിഞ്ഞു. എക്സ്ട്രാ വരുന്ന സാറ്റിൻ റിബൺ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത അറ്റം ചെറുതായിട്ടൊന്ന് ബേൺ ചെയ്ത് കൊടുക്കുക. ഇനി ഈ അറ്റത്തുകൂടെ 1-2 കെട്ടിട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഹെയർ ബാൻഡിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. അതിനായിട്ട് റെഡ് കളർ സാറ്റിൻ റിബൺ വെച്ച് കവർ ചെയ്ത ഒരു ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ടോട്ടൽ ലെങ്ത്ത് ഒന്ന് നോക്കണം. ടോട്ടൽ ലെങ്ത്ത് ഇവിടെ 14.5 ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ പകുതി 7.25 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്യുക. ഗ്ലൂ ഗൺ വെച്ച് നല്ലപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഹെയർ ബാൻഡ് അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ ചുരുക്കിട്ടെടുത്ത സാറ്റിൻ റിബണിൻ്റെ മിഡിൽ പോയിൻ്റ് ഒന്ന് കണ്ടുപിടിക്കുക. അത് ഹെയർ ബാൻഡിൻ്റെ നടുക്ക് വശത്ത് വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം റിബൺ നമുക്ക് ഹെയർ ബാൻഡിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ബീഡ്സും കൂടെ ഒട്ടിച്ചു കൊടുക്കാം. അതിനായിട്ട് ഞാൻ ചെറിയ വൈറ്റ് ബീഡ്സ് എടുത്തിട്ടുണ്ട്. റിബണിൽ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ഹെയർ ബാൻഡ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്